ഞാനിപ്പോൾ അച്ചുവിലും ഇന്ന് ചെയ്യാൻ പോകുന്നത് TVS 164V വൈസർ ഫിറ്റിംഗ് ആണ്. അതിനായിട്ട് നമ്മൾ TVSൻ്റെ ഷോറൂമിൽ നിന്ന് വൈസർ കിറ്റ് വാങ്ങിയിട്ടുണ്ട്. വൈസർ കിറ്റ് പാക്കിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് പറഞ്ഞാൽ അതിൽ നമുക്ക് കിട്ടുന്നത് ഒരു ആക്സസറീസ് പാക്കും പിന്നെ ഒരു വൈസറിൻ്റെ കിറ്റുമാണ് അതിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആക്സസറീസ് കിറ്റിൽ നമുക്ക് കിട്ടിയത് എന്ന് പറഞ്ഞാൽ 4 സ്ക്രൂ ഉണ്ട്, 3 ബുഷ് ഉണ്ട്, 2 ക്ലാമ്പ് ഉണ്ട്. ഈ ഒരു കിറ്റിന് നമുക്ക് വന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 225 രൂപയാണ്. അടുത്ത് നമുക്ക് ഈ മീറ്റർ കൺസോളിൻ്റെ താഴെയുള്ള കവറിങ് ഒന്ന് ഊരി മാറ്റണം. അത് ഊരി മാറ്റാനായിട്ട് നമുക്ക് ഒരു സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ മാത്രം മതി. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഈ മീറ്ററിൻ്റെ നെറ്റ് നമുക്ക് ഊരിയെടുക്കണം. മീറ്റർ കുറച്ച് പൊന്തിച്ചിട്ട് അതിൻ്റെ അടിയിലാണ് നമ്മൾ ക്ലാമ്പ് വെക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് മീറ്ററിൻ്റെ 3 നെട്ടൊന്ന് ഊരിയെടുക്കുക. അടുത്തതായിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ നെട്ട് നമ്മൾ ഊരുമ്പം കുറച്ച് സൂക്ഷിക്കണം. ചിലപ്പോൾ ആ നെട്ട് അതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും കുടുങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട് ഊരുമ്പം. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് അത് ഊരിയിട്ട് എടുക്കുക. അങ്ങനെ 3 നെട്ടും ഊരിയിട്ട് ചെയ്യുമ്പം നമ്മൾ ആ ക്ലാമ്പ് അവിടെ അവൈലബിൾ ആയിട്ടുള്ള ആ സ്പേസിലേക്ക് കൂടി ഉള്ളോട്ട് വെക്കാം. മീറ്റർ കൺസോൾ പൊന്തിച്ചതിന് ശേഷം അവിടെ ഒരു സ്പേസ് ഉണ്ടാവും, അതിലേക്ക് കൂടി ഉള്ളോട്ട് വെച്ചിട്ട് അവിടെ സ്ക്രൂ ഇടാനുള്ളൊരു സ്പേസ് ഉണ്ട്. ആ സ്പേസിൽ അതൊന്ന് സ്ക്രൂ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മറ്റേ സൈഡിലും മീറ്റർ കൺസോൾ പൊന്തിച്ചതിന് ശേഷം അതിൻ്റെ ഇടയ്ക്ക് ക്ലാമ്പ് വെച്ചിട്ട് സ്ക്രൂ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ക്ലാമ്പ് രണ്ടും പിടിപ്പിച്ചതിന് ശേഷം ഇങ്ങനെ ഉണ്ടാവുക. അടുത്തായിട്ട് മീറ്റർ കൺസോൾ നമ്മൾ അവിടെ തന്നെ തിരിച്ചു വെക്കുക. അവിടെ വെച്ചതിന് ശേഷം നെറ്റ് അവിടെ ഫിറ്റാക്കുക. നെറ്റ് ഫിറ്റാക്കിയതിന് ശേഷം നമുക്ക് ആ കേസിങ്, അതായത് മീറ്ററിൻ്റെ താഴെ ഉണ്ടായ ആ കവറിങ് അവിടെ തന്നെ സ്ക്രൂ ഇട്ട് കൊടുക്കുക, ടൈറ്റാക്കി കൊടുക്കുക. അങ്ങനെ ആ കവറിങ്, മീറ്റർ കൺസോളിൻ്റെ കവറിങ് ഇട്ടതിന് ശേഷം അടുത്തതായിട്ട് വൈസറിന് 3 ബുഷ് ഇട്ട് കൊടുക്കാനുണ്ട്. അതായത് ആ ആക്സസറീസ് കിറ്റിൽ നമുക്ക് കിട്ടിയ 3 ബുഷ് വൈസറിന് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്പർ പ്ലേറ്റിൻ്റെ അടിയിൽ ഒരു ഹുക്ക് ഉണ്ടാവും. ആ ഹുക്കിലേക്ക് വൈസറിൻ്റെ മിഡിലിൽ നമ്മൾ ബുഷ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് അവിടെ താഴ്ത്തി വെക്കുക. പിന്നെ സൈഡിൽ 2 സ്ക്രൂ ടൈറ്റ് ചെയ്ത് കൊടുത്താൽ കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ TVS 164V വൈസർ ഫിറ്റിംഗ്.